ആശ. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് റോയൽ നാച്ചുറൽ ഈസി ടിപ്സ്. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്ന ഒരു രസകരമായ എല്ലാ കുഞ്ഞുങ്ങൾക്കും അസുഖമുള്ള അതായത് കഫക്കെട്ട് മൂലമുണ്ടാകുന്ന ശ്വാസതടസ്സവുമുള്ള കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ആ യാതനയിൽ നിന്ന് ഒരു ശമനവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതായത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഔഷധ സസ്യത്തിൻ്റെ പേരാണ് ആടലോടകം. ഇതാണ് ആടലോടകത്തിൻ്റെ ഇല. ഈ ആടലോടകത്തിൻ്റെ ഇല കൊണ്ടുള്ള ഒരു ഔഷധക്കൂട്ടാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടലോടകത്തിൻ്റെ 1 2 അല്ലെങ്കിൽ 3 ഇലകൾ നിങ്ങൾ പറിച്ചെടുത്തിട്ട് നന്നായിട്ട് അമ്മിയിലോ അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലോ ഇട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം അതിൻ്റെ നീര് ഈ രൂപത്തിൽ കിട്ടും. ഈ രൂപത്തിൽ കിട്ടുന്നതിനെ ഞങ്ങൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള വേസ്റ്റാണിത്. ഈ വേസ്റ്റ് പിഴിഞ്ഞെടുത്ത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷമുള്ളതാണ് ഇത്. ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ നീര് കിട്ടും. ഈ നീര് ഏകദേശം 1 ടീസ്പൂൺ എടുത്ത്, അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ അളവടപ്പെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 5 മില്ലി വരും. ഏകദേശം ഒരു 5 മില്ലി കളയാതെ ഒരു 5 മില്ലി എടുക്കുക. അതുപോലെ തന്നെ ഏകദേശം 1 ടീസ്പൂൺ തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് 1 ടീസ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഏകദേശം 10 മില്ലിയുടെ അടുപ്പിച്ചുണ്ടാവും. അത് നന്നായിട്ട് വേറൊരു അളവ് ജാറും എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഈ കഫക്കെട്ടുള്ള കുട്ടിയോ അല്ലെങ്കിൽ കഫക്കെട്ട് കൊണ്ടുള്ള ശ്വാസ തടസ്സം അനുഭവിക്കുന്ന കുട്ടിക്കോ ഇത് ഏകദേശം 10 മില്ലി അടുപ്പിച്ചുള്ള ഈ അളവിൽ നിങ്ങൾ രാവിലെയും അതുപോലെ തന്നെ ഉച്ചയ്ക്കും വൈകുന്നേരവും കൃത്യമായി ഏകദേശം ഒരു 3 ദിവസം കൊടുക്കുകയാണെങ്കിൽ തന്നെ ഈ കഫക്കെട്ടും അത് മൂലമുണ്ടാകുന്ന ശ്വാസതടസ്സവും തീർച്ചയായും മാറിക്കിട്ടും. എൻ്റെ ഈ ചാനലിൽ കാണുന്ന എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ചെയ്തു നോക്കണം. ആരെങ്കിലും കഫക്കെട്ടോ അല്ലെങ്കിൽ കഫക്കെട്ട് മൂലമുണ്ടാകുന്ന ശ്വാസം മുട്ട് മൂലമോ യാതന അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ടിപ്സ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. തീർച്ചയായും ഫലം ലഭിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.